തിരുവല്ലയിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം അകലെയുള്ള കിഴക്കമത്തൂരിൽ പച്ചപ്പാർന്ന പാടശേഖര വ്യൂ ലഭിക്കുന്ന മനോഹരമായ റെസിഡൻഷ്യൽ ഹൗസ് പ്ലോട്ടുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക്. ശാന്തവും സുരക്ഷിതവും മനോഹരവുമായ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ 10 സെന്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. അടുത്തായി തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ, ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവയുള്ളതിനാൽ താമസത്തിനും നിക്ഷേപത്തിനും ഒരുപോലെ അനുയോജ്യമായ ലൊക്കേഷനാണിത്. ഒരു സെന്റിന് ഉദ്ദേശവില 3 ലക്ഷം രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കൂ. താങ്ക്